നമ്മൾ സ്നേഹിക്കുന്നവരോട് ഇങ്ങനെ പറയാൻ പറ്റുമോ? അതായത് നിനക്ക് നിൻ്റെ സ്വഭാവം നീ ഇപ്പോൾ എങ്ങനെയാണുള്ളത് അതുപോലെ തന്നെ നിലനിർത്തിയാൽ മതി, ഒരു മാറ്റം വരുത്തണ്ട. നിന്നെ ഞാൻ ആ സ്വഭാവത്തിലുള്ള ന്യൂനതകൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അതോടൊപ്പം തന്നെ ഇഷ്ടപ്പെടുന്നു. അതായത് യു ഹാവ് ദ ഫ്രീഡം, നിൻ്റെ സ്വഭാവം പ്രകടിപ്പിക്കാനുള്ള പരിപൂർണമായ സ്വാതന്ത്ര്യം നിനക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഒരാളെ ഇഷ്ടപ്പെടാൻ പറ്റുമോ? അല്ലാതെ ഞാൻ ആഗ്രഹിക്കുന്ന രീതിയിൽ നീ പെരുമാറിയാൽ ഞാൻ നിന്നെ ഇഷ്ടപ്പെട്ടോളാം എന്ന് പറയുന്നതിൻ്റെ പേര് സ്വാർത്ഥത എന്നാണ്, സ്നേഹം എന്നല്ല. അതായത് നമ്മുടെ പൊസസീവ്നെസ് ഉണ്ടല്ലോ, നമ്മൾ ആഗ്രഹിക്കുന്ന തരത്തിൽ മറ്റേ പെരുമാറിയാൽ മാത്രം അയാൾ ഇഷ്ടപ്പെടുമെന്ന് പറഞ്ഞാൽ അതിന് അങ്ങനത്തെ ഒരാളില്ല. അത് ആദ്യം മനസ്സിലാക്കണം. അവിടെ സ്നേഹമില്ല, അവിടെ അടിയാണ്. അവിടെ സ്നേഹം എന്ന് പറഞ്ഞാൽ ഇതാണ്, ഒരാൾക്ക് ന്യൂനത ഉണ്ട്. ന്യൂനത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ന്യൂനതയുടെ വ്യാപ്തി ചിലപ്പോൾ നമുക്കൊന്നും ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്തതിലുപരിയായിരിക്കും. എന്നാണ് നമ്മുടെ ധാരണ. പക്ഷേ അത് ഉൾക്കൊള്ളാനൊക്കെ പറ്റും. യഥാർത്ഥ സ്നേഹം വരുന്നത് അവിടെയാണ്. ഒരാൾ എങ്ങനെയാണോ അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ പറ്റും. അതായത് ഈ ഒരു വാക്ക് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കും. ഈ ഒരു വാക്ക് നിങ്ങൾക്ക് പറയാൻ പറ്റണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് യഥാർത്ഥ സ്നേഹം എന്തെന്ന് മനസ്സിലാവുള്ളൂ. എന്താണ്, ഏതൊരാളും അയാൾ എത്രയൊക്കെ ന്യൂനതകളുള്ള വ്യക്തിയാണെങ്കിലും, നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത ആളാണെങ്കിലും, അയാളുടെ ആ ന്യൂനതകളൊക്കെ നിലനിൽക്ക തന്നെ അതുപോലെ ഞാൻ നിങ്ങളെ ഇഷ്ടപ്പെടുന്നു എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയും എന്നുണ്ടെങ്കിൽ അതിൻ്റെ പേരാണ് ലവ്. അൺകണ്ടീഷണൽ ലവ്. അതായത് മാനദണ്ഡങ്ങളില്ലാത്ത സ്നേഹം. അത് ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ ആ സൗഹൃദത്തിൽ, ആ ബന്ധത്തിൽ എന്നും സന്തോഷം കളിയാടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അല്ലാതെ നമ്മുടെ മനസ്സിലൊരു ചിത്രം കണ്ട് എൻ്റെ ഇന്ന ആൾ ഇങ്ങനെ ആയിരിക്കണം എന്നുള്ള രീതി ചിന്തിച്ച് എന്നിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന പോലെ അയാൾ ആവാതാവുമ്പോൾ അയാൾ ശരിയല്ല എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ട് അയാളിൽ കുറ്റം കണ്ടെത്താൻ തയ്യാറായിക്കൊണ്ടുള്ള ബന്ധങ്ങളാണെങ്കിൽ അവിടെ അസ്വാരസ്യങ്ങൾ ഉറപ്പാണ്. സ്വസ്ഥത എന്ന് പറഞ്ഞ സംഭവം ഉണ്ടാകാൻ പോകില്ല. അതിന് പകരമായിട്ട് ഇത് പ്രാക്ടീസ് ചെയ്യുക. അൺകണ്ടീഷണൽ ലവ്. ദാറ്റ്സ് ടു പവർഫുൾ.